ഹലോ ബ്രോയാൻസ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ 2 കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഷ് നിർത്തേണ്ടതില്ല, ടെക്നീഷ്യൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ 2 പ്രോബ്ലത്തിനുള്ള പരിഹാരമാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം, അതായത് വാഷിങ്ങിന് വെള്ളം ഒഴിക്കുമ്പോൾ ഡയറക്റ്റ് ഒലിച്ചു പോകുന്ന വെള്ളം ഡ്രൈനേജിലേക്ക് ഒലിച്ചു പോകുന്ന ഒരു ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ആ വെള്ളം ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു വാഷ് നിർത്തേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രൈനേജിൻ്റെ പൈപ്പ് അല്പം പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂവിന് നമുക്ക് പരിഹാരമാണ്. അത് വാഷ് കഴിഞ്ഞതിന് ശേഷം അത് താഴ്ത്തി വെക്കുക. അപ്പോൾ ഡ്രൈനേജിൻ്റെ വെള്ളം അതേപോലെ ഒലിച്ചു പോകുന്നതായിരിക്കും. രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഷിങ്ങിന് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഡ്രൈനേജിൽ സെലക്ട് ചെയ്യുമ്പോൾ ഡ്രൈനേജ് പോകുന്നില്ല, അതേപോലെ വെള്ളം നിൽക്കുന്നു. അപ്പോൾ വാഷ് നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരണം. അതായത് ഒരു ടെക്നീഷ്യൻ്റെ ആവശ്യം തീർച്ചയായിട്ടും വരുന്ന ഒരു സാഹചര്യം. അത് നമുക്ക് സോൾവ് ആക്കാൻ ഈ ബേക്ക് കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 സ്ക്രൂ ആയിരിക്കും ഇതിന് കൊടുത്തിട്ടുണ്ടാവുക. ആ സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കവർ ഇതേപോലെ മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ഡ്രൈനേജിൻ്റെ അതായത് വാൾവ് കാണാം. ആ വാൾവ് ഓപ്പൺ ക്ലോസ് ചെയ്യുന്ന ഒരു റോപ്പാണ്. ആ റോപ്പ് പൊട്ടുന്ന ആ സാഹചര്യത്തിലാണ് നമുക്ക് പലവട്ടവും ഈ ഡ്രൈനേജിൻ്റെ വെള്ളം ഒഴുകാതെ വരുന്ന സാഹചര്യം വരുന്നത്. അപ്പോൾ നമുക്ക് ആ റോപ്പ് ഒന്നിക്ക് താൽക്കാലികമായിട്ട് ഒരു റോപ്പ് വെച്ചിട്ട് നമുക്ക് മുകൾ ഭാഗത്ത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ ആ ഇഷ്യൂ പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഇഷ്യൂ പോകുവാൻ താൽക്കാലികം നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ വെള്ളം ഒഴുക്കി വിടാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമുക്ക് വാഷ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനെ തൊട്ട് മുന്നായിട്ട് സ്വിച്ച് ഓഫ് ആക്കുക മസ്റ്റ്. കാരണം ഈ ഭാഗത്തൊക്കെ കറണ്ട് സർക്യൂട്ട് വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആപത്ത് ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് നമ്മൾ ഉടനടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ടെക് ആൻഡ് ടിപ്സ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിർദ്ദേശമനുസരിച്ച് നമ്മൾ വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.